JKR അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മളെ LD ടൈപ്പിസ്റ്റിൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ്സുകളാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മാനുവൽ ആൻഡ് ഇലക്ട്രിക് ടൈപ്പ്റൈറ്റേഴ്സിനെ സംബന്ധിച്ചാണ്. മാനുവൽ ആൻഡ് ഇലക്ട്രിക് ടൈപ്പ്റൈറ്റേഴ്സ് അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തന്നെ ഇന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ഫോട്ടോ കാണാം. ടിപ്പിക്കൽ ഇലക്ട്രിക് ടൈപ്പ്റൈറ്റർ ആണ്. ദിസ് മോഡൽ ഡേറ്റ്സ് ഫ്രം ദ ലേറ്റ് 1990ലാണ്. അതായത് ഒരു സാധാരണ ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററിൻ്റെ ഒരു മാതൃകയാണിത്. 1990കളുടെ അവസാനമാണ് ഇത്തരം ടൈപ്പ്റൈറ്ററുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു മോഡൽ നിങ്ങൾക്കെല്ലാം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അതിൻ്റെ അങ്ങനെ ഒരു ടൈപ്പ്റൈറ്ററിൻ്റെ പടം ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് കാണാം. നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ദ ഫസ്റ്റ് ടൈപ്പ്റൈറ്റേഴ്സ് വെയർ കംപ്ലീറ്റ്ലി മെക്കാനിക്കൽ. A mechanical typewriter is a mechanic. Everything is operated by finger power. അതായത് ആദ്യത്തെ ടൈപ്പ്റൈറ്ററുകൾ നമ്മുടെ ഈ പൂർണ്ണമായിട്ടും യാന്ത്രികമായിരുന്നു. ആദ്യത്തെ ടൈപ്പ്റൈറ്ററുകളെല്ലാം തന്നെ ഈ നമ്മുടെ പോർട്ടബിൾ ടൈപ്പ്റൈറ്ററുകൾ ചിത്രങ്ങൾ കാണിച്ചിരിക്കുന്ന പോലെ ഓറഞ്ച് പോലെയുള്ള ഈ പൂർണ്ണമായിട്ടും യാന്ത്രികമായിരുന്നു. അതായത് ഒരു മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റർ ഒരു യന്ത്രമാണ്. എല്ലാം പ്രവർത്തിക്കുന്ന വിരൽ ശക്തിയാണ്. മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റർ ഒരു യന്ത്രമാണ്. എല്ലാം പ്രവർത്തിക്കുന്നത് വിരൽ ശക്തിയാണ്. അടുത്ത നമുക്ക് നോക്കാം. ദ ഫോഴ്സ് ഓഫ് അവർ ഫിംഗേഴ്സ് ഈസ് വാട്ട് മേക്സ് ദ ലിങ്ക് അപ്പിയർ ഓൺ ദ പേജ്. ദ ഫോഴ്സ് ഓഫ് യുവർ ഫിംഗേഴ്സ് ഈസ് വാട്ട് മേക്സ് ദ ഇങ്ക് അപ്പിയർ ഓൺ ദ പേജ്. നിങ്ങളുടെ വിരലുകളുടെ ശക്തിയാണ് പേജിൽ മഷി ദൃശ്യമാകുന്നത്. ദാറ്റ് ഈസ് വൈ മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റേഴ്സ് ഓഫൺ പ്രൊഡ്യൂസ് റാദർ ഇറാറ്റിക് അൺഈവൻ പ്രിന്റ് ക്വാളിറ്റി ബിക്കോസ് ഇറ്റ്സ് ഹാർഡ് ടു പ്രസ് കീസ് വിത്ത് ദ സെയിം ഫോഴ്സ് ഓൾ ദ ടൈം. അതായത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന പെട്ടെന്ന് വളരെ ചുരുക്കി പറഞ്ഞുതരാം. നിങ്ങളുടെ വിരലുകളുടെ ശക്തിയാണ് പേജിൽ മഷി ദൃശ്യമാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കീബോർഡിലെ വിരലുകൾ എത്ര ശക്തിയായിട്ട് പതിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് ഈ അക്ഷരങ്ങൾ കടലാസിൽ പതിയുന്നത്. അതുകൊണ്ട് മെക്കാനിക്കൽ ടൈപ്പ്റൈറ്ററുകൾ പലപ്പോഴും തെറ്റായതും അസമവുമായ അച്ചടി ഗുണനിലവാരം സൃഷ്ടിക്കുന്നു. എല്ലായ്പ്പോഴും ഒരേ ശക്തിയോടെ കീകൾ അമർത്തുന്നത് ബുദ്ധിമുട്ടാണ്. അതായത് നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ഓരോ പേജ് ടൈപ്പ് ചെയ്യാവുന്ന അവസരത്തിൽ നമ്മളെ എല്ലാ പേജുകളും എല്ലാം കീബോർഡ് പ്രസ് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ടച്ച് ആണെങ്കിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ അത് നമുക്ക് ടൈപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അതേസമയം എല്ലാ കീയും ഒരുപോലെ പ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കീ ഒരേ അളവിൽ പ്രസ് ചെയ്യാതിരുന്നാൽ അക്ഷരങ്ങൾ അവിടെ പതിയുക ഇല്ല എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. അടുത്തതായിട്ട് നമുക്ക് നോക്കാം. When electric, semi-electric and electronic typewriters became popular in the mid-20th century. 20ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇലക്ട്രിക്, സെമി ഇലക്ട്രിക്, ഇലക്ട്രോണിക് ടൈപ്പ്റൈറ്ററുകൾ ജനപ്രിയമായപ്പോൾ they automated many of the things a typist previously had to do by hand. ഒരു ടൈപ്പിസ്റ്റ് മുമ്പ് കൈകൊണ്ട് ചെയ്യേണ്ട പലതും അവർ യാന്ത്രികമാക്കി. അതായത് 20ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇലക്ട്രിക്, സെമി ഇലക്ട്രിക്, ഇലക്ട്രോണിക് ടൈപ്പ്റൈറ്ററുകൾ കൂടുതൽ ജനപ്രിയമായപ്പോൾ മനുഷ്യൻ സാധാരണ കൈകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും അത് യാന്ത്രികമാക്കി അത് ചെയ്യാൻ തുടങ്ങി എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അടുത്തായിട്ട് നമുക്ക് നോക്കാം. Most electric typewriters do away with the same of levers and type hammers. മിക്ക ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകളും ലിവർ, ടൈപ്പ് ചുറ്റുക എന്നിവയുടെ സംവിധാനം ഇല്ലാതാക്കുന്നു. In some models the type is mounted on the surface of a rotating wheel called a golf ball.
Other models use a daisy wheel which looks like a small flower with the type radiating out from the end like petals. അതായത് മിക്ക ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകളും ലിവർ, ടൈപ്പ്, ചുറ്റിക എന്നിവയുടെയൊക്കെ സംവിധാനം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ചില മോഡലുകളിൽ ഗോൾഫ് ബോൾ എന്ന് വിളിക്കുന്ന കറങ്ങുന്ന ചക്രത്തിന്റെ ഉപരിതലത്തിൽ ഒരു കടങ്ങുന്ന ചക്രത്തിന്റെ ഉപരിതലത്തിലായിട്ട് ഈ ടൈപ്പ്റൈറ്റർ സ്ഥാപിച്ചിരിക്കുന്നു. അതിന്റെ ഫലം മറ്റ് മോഡലുകളിൽ ഒരു ഡേസി വീൽ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ അതൊരു ചെറിയ പുഷ്പം പോലെ കാണപ്പെടുന്ന തരം ദളങ്ങൾ പോലെ അവസാനം മുതൽ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ ഒരു ഈ ചുറ്റിക അതുപോലെ തന്നെ ഹാമറിന്റെ എന്നിവയുടെ സംവിധാനമൊക്കെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ മോഡലുകളിലും ഓരോ രീതിയിലുള്ള അത് ചിലതിനകത്ത് ചില മോഡലുകളിൽ ഗോൾഫ് ബോൾ എന്ന് വിളിക്കുന്ന കറങ്ങുന്ന ചക്രത്തിന്റെ ഉപരിതലത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. മറ്റു മോഡലുകളിൽ ഒരു ഡേസി വീൽ ഉപയോഗിക്കുന്നു. അത് ഒരു തരം ചെറിയ പുഷ്പം പോലെ കാണപ്പെടുന്ന തരം ദളങ്ങൾ പോലെ അവസാനം മുതൽ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അടുത്ത നമുക്ക് നോക്കാം. The keys on the keyboard are effectively electrical switches that make the golf ball or daisy wheel rotate to the right position and then press the ribbon against the page. കീബോർഡിലെ കീകൾ ഫലപ്രദമായ ഇലക്ട്രിക് സ്വിച്ചുകളാണ്. അത് ഗോൾഫ് ബോൾ അല്ലെങ്കിൽ ഡേസി വീൽ ശരിയായ സ്ഥാനത്തേക്ക് തിരിക്കുകയും തുടർന്ന് പേജിന് വേറെ റിബൺ അമർത്തുകയും ചെയ്യുന്നു. ബിക്കോസ് ദ ടൈപ്പ് ഈസ് ഹാംഡ് under electrical control, every letter hits the page with equal force. So a big advantage of electric typewriters is their much sharper, neater and more even print quality. അതായത് വൈദ്യുത നിയന്ത്രണത്തില് കീഴിൽ ആയതിനാൽ ഇത് വൈദ്യുത നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ടൈപ്പ്റൈറ്റർ ആയതിനാൽ ഓരോ അക്ഷരവും തുല്യ ശക്തിയോടെ പേജിൽ തട്ടുന്നു. അതിനാൽ ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ ഒരു വലിയ നേട്ടം അവയുടെ മൂർച്ചകളും വൃത്തിയും വെടിപ്പുള്ളതും ഉള്ള ഗുണനിലവാരമാണ്. അതായത് ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററിന് വളരെ ഇലക്ട്രിക് ഉപയോഗിച്ചുള്ള പ്രവർത്തനമായതിനാൽ ഓരോ അക്ഷരവും തുല്യ ശക്തിയോടുകൂടി പേജിൽ തട്ടുന്നതിന്റെ ഫലമായിട്ട് ടൈപ്പ്റൈറ്ററുകൾ ഒരു വലിയ നേട്ടം അവയുടെ മൂർച്ചകളും വൃത്തിയുള്ളതും വെടിപ്പുള്ളതുമായിട്ടുള്ള ഗുണനിലവാരം കൂടുതലായിട്ട് ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അടുത്തായിട്ട് നമുക്ക് നോക്കാം. ഇതിനകത്തൊരു ഫോട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററിൽ നിന്നുള്ള ഒരു ഡേസി വീലാണ്. അതായത് എ ഡേസി വീൽ ഫ്രം ആൻ ഇലക്ട്രിക് ടൈപ്പ്റൈറ്റർ ഈസ് അബൌട്ട് ആസ് ബിഗ് ആസ് ദ പാം ഓഫ് യുവർ ഹാൻഡ്. യു ക്യാൻ ജസ്റ്റ് അബൌട്ട് മേക്ക് ഔട്ട് ദ റേസ്ഡ് ലെറ്റേഴ്സ് ഇൻ റിവേഴ്സ് ഇൻ ദ ക്ലോസ് അപ്പ് photo on the left. Each character is on a separate petal of the wheel. The upper and lower case version of each letter are on separate petals too. Unlike in a mechanical typewriter where the upper and lower case letters are on the same type hammer. അതായത് ഒരു ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററിൽ നിന്നുള്ള ഒരു ഡേസി വീൽ, അതായത് ചെറിയ ഫോട്ടോ വലത് നമുക്ക് കാണാൻ സാധിക്കും. അവ നിങ്ങളുടെ കൈപ്പത്തിയുടെ അത്രയും വലുതാണത്. അത് ഇടതുവശത്തെ ക്ലോസ്-അപ്പ് ഫോട്ടോയിൽ നമുക്ക് കാണാം. വിപരീതമായി ഉയർത്തിയ അക്ഷരങ്ങൾ നിർമ്മിക്കാൻ നിങ്ങൾക്ക് അതിലൂടെ കഴിയും. അതുപോലെ തന്നെ ഓരോ പ്രതീകവും ചക്രത്തിന് പ്രത്യേക തലത്തിൽ ഉണ്ട്. ഓരോ അക്ഷരത്തിന്റെയും വലിയതും ചെറിയതുമായ പതിപ്പുകൾ പ്രത്യേകം തളങ്ങൾ കൊണ്ട് ഒരു മെക്കാനിക്കൽ ടൈപ്പ്റൈറ്ററിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ചെറിയ അക്ഷരങ്ങൾ ഒരേ തരത്തിലുള്ള ചുറ്റികയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. There is another big difference from manual typewriter too. In a manual typewriter, the type hammer mechanism stays still while the paper wrapped around a rubber roller on the carriage known as the platen gradually moves to the left. മാനുവൽ ടൈപ്പ്റൈറ്ററുകളിൽ നിന്നും മറ്റൊരു വലിയ വ്യത്യാസമുണ്ട്. ഒരു മാനുവൽ ടൈപ്പ്റൈറ്ററിൽ പേപ്പർ ഈ പ്ലെയിൻ എന്നറിയപ്പെടുന്ന വണ്ടിയിൽ ഒരു റബ്ബർ റോളറിന് ചുറ്റും പൊതിഞ്ഞ് ക്രമേണ ഇടത്തേക്ക് നീങ്ങുമ്പോൾ ടൈപ്പ് ചുറ്റിക സംവിധാനം നിശ്ചലമായിരിക്കും എന്നാണ് ഇതിൽ നിന്നുള്ള ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇൻ എ ഇലക്ട്രിക് ടൈപ്പ്റൈറ്റർ ദ പേപ്പർ ആൻഡ് ദ കാരേജ് സ്റ്റേ still while
the golf ball or daisy will gradually move to the right. When you reach the end of the line, you press the carriage return key. The golf ball or daisy will whizzes back to the extreme left position and the paper turns up a line. അതായത് ഒരു ഇലക്ട്രിക് ടൈപ്പ് റൈറ്ററിൽ ഗോൾഫ് ബോൾ അല്ലെങ്കിൽ ഡേസി വീൽ ക്രമേണ വലതുവശത്തേക്ക് നീങ്ങുമ്പോൾ പേപ്പറും വണ്ടിയും നിശ്ചലമായി നിൽക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വരിയുടെ അവസാനത്തിൽ എത്തുമ്പോൾ നിങ്ങൾ വണ്ടി റിട്ടേൺ കീ അമർത്തുക. ഗോൾഫ് ബോൾ അല്ലെങ്കിൽ ഡേസി വീൽ ഇടതുവശത്തേക്ക് തിരിയുകയും പേപ്പർ വരിയിലേക്ക് തിരിയുകയും ചെയ്യുന്നു. അതാണ് ഈ ഇലക്ട്രിക് ടൈപ്പ് റൈറ്ററിൽ എന്ന് സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ എത്തിച്ചു കൊടുക്കണം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.